ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ. മാതാജി വെച്ചോളൂ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. മാതാജി, എനിക്ക് ജപമാല വാങ്ങിയില്ലായിരുന്നു. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 3, മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. അധ്യായം 3 കർമ്മയോഗം. മൂന്നാമത്തെ അധ്യായം കർമ്മയോഗം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധ്യായം 3 കർമ്മയോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മഥാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ഈ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന, ജനാർദ്ദന എന്ന് വിളിക്കാണ്, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി. ബുദ്ധി എന്ന് വെച്ചാല് കൃഷ്ണാവബോധം, ബുദ്ധിയോഗം എന്ന് വെച്ചാല് ബുദ്ധിയോഗമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് അങ്ങ് ഈ ക്രൂരമായ യുദ്ധത്തിന് എന്നെ പ്രേരിപ്പിക്കുന്നത്? കൃഷ്ണാവബോധം അഥവാ അല്ലെങ്കിൽ ബുദ്ധിയോഗം അഥവാ ആത്മീയ ജ്ഞാനാർജനത്തിന് പുരോഗതിക്കുള്ള ബുദ്ധി എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലും ഏകാന്തതയിലെ തപശ്ചര്യമാണെന്ന ധാരണ അർജുനനുണ്ടായിരുന്നു. ഭഗവാനാകട്ടെ മറുപടിയായി കർമ്മയോഗത്തെ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെ പറ്റി ഈ 3-ാം അധ്യായത്തിൽ വിശദമായി പ്രതിപാദിച്ചിരിക്കുകയാണ്. അപ്പൊ കൃഷ്ണാവബോധം അല്ലെങ്കിൽ എന്താ പറഞ്ഞ ബുദ്ധിയോഗം അഥവാ ആത്മീയ ജ്ഞാനത്തിനുള്ള പുരോഗതിക്കുള്ള ബുദ്ധി, അത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലാണ് എന്നാണ് ആര് വിചാരിച്ചത്? അർജുനൻ വിചാരിച്ചത്. പിന്നെ അല്ലെങ്കിൽ ഏകാന്തതയിലെ തപശ്ചര്യ.
അതുകൊണ്ട് ഭഗവാൻ ഈ അധ്യായത്തില് കർമ്മയോഗത്തെ കുറിച്ച് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധി അമ്പരിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്തെന്ന് തീർത്തു പറഞ്ഞു തരും. അപ്പൊ അങ്ങ് ദ്വയാർത്ഥങ്ങളുള്ള ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ കൊണ്ട് എന്റെ ബുദ്ധിയെ അതിശയപ്പെടുത്താണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്തെന്ന് അങ്ങ് തീർത്തു പറഞ്ഞു തരുമെന്നാണ് അർജുനൻ പറയുന്നത്. ഭഗവത്ഗീതയുടെ രഹസ്യമറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തന്റെ ചോദ്യത്തിലൂടെ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ഇവിടെ ആര്? അർജുനൻ ചെയ്യുന്നത്. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാനിഷ്ഠ പുരാ പ്രോക്താമയാനഘ ജ്ഞാനയോഗേന സാഖ്യീനാം കർമ്മയോഗേന യോഗിനാം. ഭഗവാൻ പറഞ്ഞു, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവ മാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നത്. അപ്പൊ രണ്ടു തരത്തിലുള്ളവരാണ് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നത്. ഒന്ന് തത്വജ്ഞാനപരമായിട്ട് അനുഭവപാത്രപരമായിട്ടുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്നവര്, രണ്ടാമത്തത് ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നത്. അങ്ങനെ രണ്ടു കൂട്ടരാണ് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്നത്. 2-ാം അധ്യായത്തിലെ 39-ാം ശ്ലോകത്തില് 2 വിധം യോഗങ്ങളെ പറ്റി ഭഗവാൻ വിവരിച്ചിട്ടുണ്ടായിരുന്നു, സാഖ്യയോഗം, കർമ്മയോഗം. ഇതിനെക്കുറിച്ച് ഇവിടെ കൂടുതൽ ഇനി പറയാണ്. കർമ്മണാമനാരംഭം നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ നചാ സന്യാസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ആരും പൂർണ്ണത നേടുകയില്ല. അപ്പൊ ഒരാളും കർമ്മം ചെയ്യാതിരുന്നാല് ഒരാൾക്കും എന്ത് സാധിക്കില്ല? കർമ്മഫലത്തിൽ നിന്ന് മുക്തരാകാൻ സാധിക്കില്ല. സന്യാസം കൊണ്ട് ഒരു വ്യക്തിക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് പെട്ടെന്ന് നാരായണ തുല്യനാവാം എന്നുള്ള ചില തത്വചിന്തകന്മാരുടെ അഭിപ്രായം ഭഗവാൻ അംഗീകരിക്കുന്നില്ല. അപ്പോ കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് മാറുന്നത് കൊണ്ടോ പിന്മാറുന്നത് കൊണ്ടോ ഒരാൾക്ക്, അല്ലെങ്കിൽ സന്യാസം സ്വീകരിക്കുന്നത് കൊണ്ട് ഒരാൾക്ക് എന്താവാൻ പറ്റില്ല? പെട്ടെന്ന് തന്നെ നാരായണന് തുല്യനാവാനൊന്നും സാധിക്കില്ല. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം ഒരു വ്യക്തി എന്ത് ചെയ്യാൻ? സന്യാസം സ്വീകരിക്കാനായിട്ട്. ഓരോരുത്തർക്കും വിധിക്കപ്പെട്ട കർമ്മങ്ങള് നിറവേറ്റി സംശുദ്ധനായിട്ട് മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? സന്യാസം സ്വീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ. നഹി കശ്ചിക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യത്തെ ഹവ്യശ കർമ്മ സർവാ പ്രകൃതി ജൈർഗുണൈഹി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് ആവില്ല. അപ്പോ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ വാസന അതിനനുസരിച്ച് ഓരോ മനുഷ്യനും എന്ത് ചെയ്യണം? കർമ്മം ചെയ്യാൻ ബാധ്യസ്ഥനാണ്. ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. ശരീരസ്ഥനെങ്കിലും അല്ലെങ്കിലും എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് കൃഷ്ണാവബോധപരമായ സത്കർമ്മത്തിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവ് മായാശക്തിയാൽ പ്രേരിതനായി പ്രവർത്തനങ്ങളിൽ മുഴുകിയേക്കും. അപ്പൊ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് ആരുടെ സ്വഭാവമാണ്? ആത്മാവിന്റെ സ്വഭാവമാണ്. അപ്പൊ എന്ത് വേണം? കൃഷ്ണാവബോധപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടില്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി അത് എന്തിനു വശംവദനാവും? മായയ്ക്ക് വശംവദനാകും. കർമ്മേന്ദ്രിയാണി സംയമ്യായ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യത്തെ. കർമ്മ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുന്നവനാണ്. കപട നാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ എന്താണ്? സ്വയം ഭ്രമിപ്പിക്കുന്നവനാണ്. കപട നാട്യക്കാരൻ എന്നാണ് അവര് പറയേണ്ടത്. അപ്പൊ കർമ്മത്തിന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സ് വ്യാപരിപ്പിക്കുക, അതായത് ഇന്ദ്രിയാസക്തി ഉണ്ടെങ്കിൽ അവരെന്താണ്? സ്വയം ഭ്രമിക്കുന്നവര് തന്നെയാണ് കപട നാട്യക്കാരൻ എന്നാണ് അവരെ പറയേണ്ടത്. അതായത് നമ്മള് പുറമേക്ക് നമ്മൾ ആരാണ്? ഇന്ദ്രിയ നിയന്ത്രണം ചെയ്ത വ്യക്തിയാണ്. പക്ഷെ ഉള്ളുകൊണ്ട് നമ്മൾ അങ്ങനെയല്ല. യോഗി എന്ന് നടിക്കുകയും വാസ്തവത്തിൽ വിഷയ സുഖങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നവർ കടുത്ത വഞ്ചനയാണ്. ഇപ്പൊ രൂപത്തിലെ യോഗിയായിരിക്കാം, പക്ഷെ ഉള്ളുകൊണ്ട് എങ്ങനെയാണ്? വിഷയ സുഖങ്ങൾ ആസ്വദിക്കുന്നവൻ കടുത്ത വഞ്ചനയാണ് ചെയ്യുന്നത്.
യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരഭത്തെ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്ത സവിശിഷ്യത്തെ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. അപ്പൊ മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തി പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളെ നമുക്ക് എന്തു പറയാം? അത്യുത്തമൻ എന്ന് പറയാനായിട്ട് സാധിക്കും. പൊള്ളയായ ആത്മീയവാദം കൊണ്ട് നിഷ്കളങ്കരായ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നവനേക്കാൾ ഭേദപ്പെട്ടവൻ ധ്യാനാധികാരങ്ങളെ ഒരു ജീവനോപായം മാത്രമായി കരുതുന്ന കപടവേഷധാരിയായ ഒരുവനേക്കാൾ എത്രയോ നല്ലവനാണ് മനസ്സാക്ഷിയോടെ തെരുവ് തൂക്കുന്ന തൂപ്പുകാരൻ. അപ്പോ ഇങ്ങനെ കബളിപ്പിക്കുന്നവരെക്കാളും നല്ലതാണ് ആര്? കപടവേഷം ധരിച്ച അത്തരത്തിലുള്ള വ്യക്തികളെക്കാളും നല്ലതാണ് മനസാക്ഷിയോടെ തെരുവ് തൂക്കുന്ന ഒരു തൂപ്പുകാരൻ. നിയതം ഗുരു കർമ്മത്വം കർമ്മജ്യായോഹ്യ കർമ്മണഃ ശരീരായാത്രാപീചതേന പ്രസിദ്ധ്യർത്ഥ കർമ്മണി. കർമ്മണഃ നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മ്യത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. അപ്പൊ നീ എന്ത് ചെയ്യണം? നിനക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യാം. കർമ്മം ചെയ്യാതെ നമുക്ക് ഒരിക്കലും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. ശരീരം നിലനിർത്താനും നമുക്ക് എന്ത് വേണം? കർമ്മം ചെയ്യേണ്ടത് ആവശ്യമാണ്. ജീവനും ശരീരവും നിലനിർത്താൻ ഏതൊരാളും കർമ്മം ചെയ്യുക തന്നെ വേണം. ഭൗതിക പ്രവണതകളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല കർമ്മം. അപ്പൊ ജീവനും ശരീരവും നിലനിർത്താനായിട്ട് ഏതൊരു വ്യക്തിയും കർമ്മം ചെയ്യണം. അല്ലാതെ ഭൗതികമായ പ്രവണതകളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല എന്ത്? കർമ്മം. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗാ സമാചര. കർമ്മം എങ്ങനെ ചെയ്യണം? വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിലാണ് കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിപ്പിക്കുകയുള്ളൂ. കുന്തി പുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബദ്ധമുക്തനായിരിക്കാം. അപ്പൊ കർമ്മം ചെയ്യണം, അത് വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കുകയാണെങ്കിൽ എന്ത് സാധിക്കും? നമുക്ക് ബദ്ധമുക്തനായിട്ടിരിക്കാനായിട്ട് സാധിക്കും. യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നാണ് അർത്ഥം. എല്ലാ യജ്ഞാചരണങ്ങളും ശ്രീ വിഷ്ണുവിന്റെ സംതൃപ്തിക്കായിട്ടാണ് ചെയ്യേണ്ടത്. എല്ലാ യജ്ഞങ്ങളും ചെയ്യേണ്ടത് ഭഗവാൻ വിഷ്ണുവിന്റെ സംതൃപ്തിക്ക് തന്നെയാണ് എല്ലാ യജ്ഞങ്ങളും ചെയ്യേണ്ടത്. സഹ യജ്ഞ പ്രജാ സൃഷ്ട്വാ പുരോ വാച പ്രജാപതിഃ അനേന പ്രസവിഷ്യേത്വം ഏഷാവോതുസ്തു അനേന പ്രസവിഷ്വേതം മേഷവോസ്തിഷ്ഠ കാമതു. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ആദ്യം ദേവന്മാരെ പിന്നെ മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായിട്ടുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു: ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടതെല്ലാം നിങ്ങൾക്ക് ഇതിന് ലഭിക്കും. അപ്പൊ സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ആരംഭിച്ചു ദേവന്മാരെ മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായിട്ടുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം പറഞ്ഞു എന്താണ്? ഈ യജ്ഞം കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരായി കഴിഞ്ഞാല് മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടതെല്ലാം നിങ്ങൾക്ക് ഇതിൽ നിന്നും ലഭിക്കുമെന്ന്. യജ്ഞാനുഷ്ഠാനത്താൽ ഭക്തരായി ഈ ആത്മാക്കൾ കലിയുഗ കൃഷ്ണാവബോധം ആർജിക്കുന്നു. ക്രമേണ കൃഷ്ണാവബോധം ആർജിക്കും. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം സങ്കീർത്തന യജ്ഞമാണ്. വേദോപദിഷ്ടത്തിൽ വേദത്തിൽ പറഞ്ഞിരിക്കുന്നത് കലിയുഗത്തില് സങ്കീർത്തന യജ്ഞം ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഃ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവ്യാപ്. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഃ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കാം. അപ്പൊ ദേവന്മാരെ നമ്മൾ സന്തോഷിപ്പിച്ചാൽ, യജ്ഞം കൊണ്ട് സന്തോഷിപ്പിച്ചാൽ അവരെന്ത് ചെയ്യും? അവരും നമ്മളെ സന്തോഷിപ്പിക്കും. അങ്ങനെ രണ്ടു പേർക്കും പരസ്പരം എന്ത് ചെയ്യാം? സന്തോഷിപ്പിച്ചുകൊണ്ട് പരമശ്രേയസ് അനുഭവിക്കാനായിട്ട് സാധിക്കും.
ചില യജ്ഞങ്ങൾ ചില ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. അവ ചെയ്യുമ്പോൾ സർവയജ്ഞോപഭോക്താവ് എന്ന നിലയിൽ വിഷ്ണു പൂജിക്കപ്പെടുന്നു. അപ്പൊ ചില യജ്ഞങ്ങൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ചില ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ് ചില യജ്ഞങ്ങൾ. അത് ചെയ്യുമ്പോഴും ആരാണ് പൂജിക്കപ്പെടുന്നത്? അവിടെയും സർവ യജ്ഞോപഭോക്താവ് എന്ന നിലയില് വിഷ്ണു തന്നെയാണ് അവിടെയും പൂജിക്കപ്പെടുന്നത്. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവ ദാസ്യന്തേ യജ്ഞഭാവിതഃ തൈർദത്താന പ്രദായേഭ്യോ യോ ഭുക്തേസ്തേവ ഏവ സഹ. ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി അവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെല്ലാം ദേവന്മാർക്ക് തിരിച്ചു സമർപ്പിക്കാതെ മുഴുവൻ ആസ്വദിക്കുന്നവൻ ചോരൻ തന്നെയാണ്. അപ്പൊ ജീവിതത്തിലെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങളുടെ ചുമതല നിർവഹിക്കുന്ന ദേവന്മാര് യജ്ഞത്താൽ സന്തുഷ്ടരായിട്ട് അവശ്യ വിഭവങ്ങളെല്ലാം ആർക്ക് കൊടുക്കും? മനുഷ്യർക്ക് കൊടുക്കും. ഈ അനുഗ്രഹങ്ങളൊന്നും ദേവന്മാർക്ക് സമർപ്പിക്കാതെ മുഴുവൻ ആസ്വദിക്കുന്നവൻ ആരാണ്? ചോരനാണെന്നാണ് പറയുന്നത്. അപ്പൊ ദേവന്മാര് നൽകുന്ന അനുഗ്രഹങ്ങള് ദേവന്മാർക്ക് സമർപ്പിക്കാതെ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മളെ ചോരന്മാരെന്ന് പറയാം. ഭഗവാന്റെ മാഹാത്മ്യം അറിയാത്തവർക്കാണ് ദേവന്മാർക്കായുള്ള യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ദേവന്മാർക്കായുള്ള യജ്ഞം ചെയ്യുന്നത് ആരാണ്? ഭഗവാന്റെ മാഹാത്മ്യം അറിയാത്തവര്. മനുഷ്യന്റെ ജീവിത ലക്ഷ്യം എന്തെന്ന് മറന്ന് നമ്മൾ ഭഗവത് കിങ്കരന്മാരാൽ ദത്തങ്ങളായ ഈ വിഭവങ്ങളെ ഇന്ദ്രിയ തൃപ്തിക്കായി ഉപയോഗിച്ചുകൊണ്ട് സ്രഷ്ടാവ് ഉദ്ദേശിച്ചിട്ടില്ലാത്ത വിധം ഭൗതിക അസ്തിത്വത്തിൽ അധികം കുടുങ്ങിപ്പോവുകയാണെങ്കിൽ തീർച്ചയായും ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ പ്രകൃതി നിയമം അനുസരിച്ച് കിട്ടും. അപ്പൊ ഭഗവാന്റെ മാഹാത്മ്യം അറിയാത്തവരാണ് എന്ത് ചെയ്യുന്നത്? ദേവന്മാർക്ക് യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യന്റെ ജീവിത ലക്ഷ്യം എന്തെന്ന് നമ്മള് മറന്ന് ഭഗവത് കിങ്കരന്മാരിൽ ദത്തരായിട്ടുള്ള ഈ വിഭവങ്ങളെ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്? പ്രകൃതി നിയമം അനുസരിച്ച് നമുക്ക് കിട്ടും, ശിക്ഷ കിട്ടുന്നതാണ്. പ്രകൃതിയുടെ നിയമം അനുസരിച്ച് ഉള്ള ശിക്ഷ നമുക്ക് കിട്ടും. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവ കിൽബിഷൈഹി ഭുജ്യതേ തേ ത്വഹം പാപം യേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാരാൽ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അപ്പൊ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് എന്താണ്? ഭഗവത് ഭക്തന്മാര് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തരാകും. അല്ലാതെ സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവര് പാപത്തെയാണ് ഭുജിക്കുന്നത്. ഭഗവത് ഭക്തരെ അഥവാ കൃഷ്ണാവബോധം ഉണർന്നവരെ സന്ത എന്ന് വിളിക്കുന്നു. സത്തുക്കൾ എപ്പോഴും കൃഷ്ണനിൽ പ്രേമഭക്തരാകിയാൽ ആദ്യം തന്നെ അവിടത്തേക്ക് നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കുകയില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെയാണ് എന്ത് പറയുന്നത്? സന്ത എന്ന് പറയുന്നത്. അപ്പൊ സന്തകള്, അതായത് സത്തുക്കള് ഭഗവാനെ നിവേദിക്കാതെ ഒന്നും സ്വീകരിക്കുന്നില്ല. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവഃ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞ കർമാ സമുദ്ഭവഃ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞങ്ങളിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ എന്താ ആവശ്യമാണ്? ധാന്യങ്ങൾ ആവശ്യമാണ്. അത് നമുക്ക് എങ്ങനെ കിട്ടുന്നത്? മഴ മൂലം. മഴയാണെങ്കിലോ യജ്ഞങ്ങളിൽ നിന്ന്. യജ്ഞങ്ങള് വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ നിന്ന്. വിധിക്കപ്പെട്ട കർമ്മം നമുക്ക് എങ്ങനെയാ മനസ്സിലാവണത്? വേദങ്ങളിൽ നിന്ന്. പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന കാലത്ത് അണുനാശക ഔഷധങ്ങൾ കുത്തിവെക്കുന്നത് കൊണ്ട് രോഗബാധയിൽ നിന്ന് രക്ഷ കിട്ടുന്നത് പോലെ കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് വൈശിക ആസക്തിയെ ചെറുത്ത് നിൽക്കാനുള്ള കരുത്തുണ്ടാകുന്നു. അപ്പൊ നമ്മൾ ഭഗവാനെ നിവേദിച്ച പ്രസാദം കഴിക്കുമ്പോൾ നമുക്ക് എന്താ ഗുണം ഉണ്ടാവുന്നത്? ഇന്ദ്രിയ ആസക്തികളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. കർമ്മ ബ്രഹ്മോദ്ഭവം വിധി ബ്രഹ്മാക്ഷരാ സമുദ്ഭവം തസ്മാ സർവഗതം പാപം നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവ്വവ്യാപകമായ അതീന്ദ്രിയ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നും കുടികൊള്ളുന്നത്. അപ്പൊ വേദങ്ങളിലെ നിയന്ത്രിതമായിട്ടുള്ള കർമ്മവിധികൾ പറഞ്ഞിട്ടുണ്ട്. ഈ വേദങ്ങൾ പറഞ്ഞത് എവിടെ നിന്ന് വന്നതാണ്? ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതീന്ദ്രിയമായ സത്ത യജ്ഞകർമ്മങ്ങളിലാണ് എന്നും കുടികൊള്ളുന്നതെന്ന് പറയാനായിട്ട് സാധിക്കും. വേദോപദിഷ്ടമില്ലാത്ത കർമ്മം വികർമ്മം ആധികാരികമല്ലാത്തതും പാപകരമാകുന്നു. വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാം. അവ വൈദിക യജ്ഞാനങ്ങളുടെ ഫലം ലഭിക്കും. അപ്പൊ വേദത്തിൽ അധിഷ്ഠിതമല്ലാത്ത കർമ്മം, അതിനെ നമ്മൾ എന്ത് പറയും? വികർമ്മം എന്ന് പറയും. വേദവിധി പ്രകാരം ചെയ്യുന്ന കർമ്മത്തിന് വികർമ്മം എന്നാണ് പറയുന്നത്. ആധികാരികമല്ലാത്തതും പാപകരമാണ് എന്ത്? വികർമ്മം എന്ന് പറയുന്നത്.
വൈദിക നിർദ്ദേശങ്ങൾ അനുഷ്ഠിക്കാൻ കഴിവില്ലാത്തവർക്കും കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. എങ്ങനെ? അതും അവർക്ക് എന്ത് വൈദിക നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ പറ്റാത്തവർക്ക്, കഴിവില്ലാത്തവർക്ക് കൃഷ്ണാവബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിച്ചാലും അവർക്ക് ആ യജ്ഞാനുഷ്ഠാനത്തിന്റെ ഫലം കിട്ടും. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയ അഖായൂരീന്ദ്രിയാരാമോ മോഹം പാർത്ഥ ജീവതി. പ്രിയപ്പെട്ട അർജുന, വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. അപ്പൊ വേദങ്ങളെ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങള്, ആ യജ്ഞങ്ങളൊന്നും അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവന് അവൻ എന്താണ്? പാപം നിറഞ്ഞ ജീവിതമാണ് അവൻ നയിക്കുന്നത്. അങ്ങനെയുള്ള ജീവിതം എന്തില്ല? ഒരു ഫലമില്ല എന്നാ പറയുന്നത്. കഠിനമായി പ്രവർത്തിക്കുകയും ഇന്ദ്രിയ സുഖം അനുഭവിക്കുകയും ചെയ്യുക എന്ന സാമ്പത്തിക സിദ്ധാന്തത്തെ ഭഗവാൻ ഇവിടെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കഠിനമായിട്ട് പ്രവർത്തിക്കുക, എന്നിട്ട് ഇന്ദ്രിയ സുഖങ്ങൾ മുഴുവൻ അനുഭവിക്കുക. നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമല്ല. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജനിച്ചിരിക്കുന്നത് എന്താണ്? നമുക്ക് കുറെ അസുഖങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഭഗവാൻ എതിർക്കുകയാണ് ചെയ്യുന്നത്. കഠിനമായി പ്രവർത്തിക്കുകയും ഈ സുഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന സിദ്ധാന്തത്തെ ഭഗവാൻ ഇവിടെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് യസ്ത്വാത്മാരധിരേവ സ്വാധ്യാത്മാ തൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ സംതൃപ്തനായിരിക്കുകയും ചെയ്യുന്നവൻ കർത്തവ്യങ്ങളൊന്നുമില്ല. അപ്പൊ മനുഷ്യന്റെ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുക, ആത്മാരാമനായി പ്രവർത്തിക്കുക, ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് പിന്നെന്തില്ല? ഒരു കർത്തവ്യങ്ങളുമില്ല. കൃഷ്ണാവബോധം ഉദിക്കുന്നത് കൊണ്ട് തക്ഷണം തന്നെ അനേകായിരം യജ്ഞാനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തിൽ അയാളുടെ ഹൃദയ മാലിന്യമാകെ ഉടനെ ഒഴിഞ്ഞു പോകുന്നു. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കുന്ന തന്നെ സാധിക്കുന്നതാണ് അനേകായിരം യജ്ഞങ്ങൾ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തില് അയാളുടെ ഹൃദയ മാലിന്യമാകെ ഒഴിഞ്ഞു പോകാനായിട്ട് കൃഷ്ണാവബോധം കൊണ്ട് സാധിക്കും. നൈവ തസ്യ കൃതേനാർത്ഥോ ന കൃതേനേഹ കശ്ചന നച്ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥാവ്യപാശ്രയഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ചൊരു വ്യക്തിക്ക് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നത് കൊണ്ട് നിറവേറ്റാനായിട്ടും ഒന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണമില്ല. മറ്റൊരു ജീവിയും അവന് ആശ്രയിക്കേണ്ടതായിട്ടില്ല. കാരണം ഓൾറെഡി എന്താണ്? ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ്. ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായിട്ടുള്ള ഒരു കർമ്മവും ചെയ്യേണ്ട ബാധ്യതയില്ല. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ മാത്രം ഏർപ്പെട്ടാൽ മതി. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ നൈഷ്കർമ്യമല്ലതാണ്. അപ്പൊ കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക്, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് വേറെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ എന്തല്ല? നൈഷ്കർമ്യമല്ല, കർമ്മം ചെയ്യാതിരിക്കുന്നതല്ല എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പുരുഷഃ. അതുകൊണ്ട് കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക, നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിൽ എത്തിക്കുക. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഫലം ആഗ്രഹിക്കാതെ കടമ എന്ന നിലയ്ക്ക് മാത്രം കർത്തവ്യം നിർവഹിക്കുക. അങ്ങനെയാണെങ്കിൽ എന്ത് സാധിക്കും? ഭക്തന് പരമപദത്തിൽ എത്താനായിട്ട് സാധിക്കും. കുരുക്ഷേത്രത്തിൽ കൃഷ്ണന്റെ താല്പര്യം അനുസരിച്ച് പൊരുതാനാണ് അർജുനൻ നിയുക്തനായിട്ടുള്ളത്. അർജുനൻ യുദ്ധം ചെയ്യണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. അപ്പൊ അതിൽ എന്ത് വരില്ല? ആ ഫലത്തില് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കർമ്മണൈവ ഹി സംസിദ്ധി മാസ്ഥിതാ ജനകാദയഃ ലോകസംക്രമമേവാംപി സംപശ്യൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായിട്ട് നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോ ജനകനെ പോലുള്ള ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തികള് അവര് കർമ്മം ചെയ്ത് കാണിച്ചു പരിപൂർണതയിൽ എത്തിയതിനു ശേഷം. എന്തിനാണ്? സാധാരണ ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി മാത്രം. അപ്പൊ അതുകൊണ്ട് നീയും എന്ത് ചെയ്യാ? മറ്റുള്ളവർക്ക് മാതൃകയാകാനായിട്ട് നീ കർമ്മം ചെയ്യാം. ഭഗവാൻ കൃഷ്ണനും നിത്യസുഹൃത്തുമായ അർജുനനും കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ എന്തിനാണ് ചെയ്തത്? നീതിവാദങ്ങൾക്ക് ഫലമില്ലാതെ വരുന്നിടത്ത് ഹിംസ അത്യാവശ്യമാണെന്ന് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഭഗവാനും അർജുനനും യുദ്ധം ചെയ്തത്. ശരിക്കും ഭഗവാനും അർജുനനും യുദ്ധം ചെയ്യേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
പക്ഷെ ചില സ്ഥലത്ത് എന്താ ആവശ്യമാണ്? ഹിംസ ആവശ്യമാണ്. അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്തത്. യദ്യഥാചരതി ശ്രേഷ്ഠ സപ്തദേവേതരോ ജനഃ സായത് പ്രമാണം കുരുതേ ലോകസ്താദനു വർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവർത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പോ ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് ചെയ്താലും സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും? അദ്ദേഹത്തെ അനുകരിക്കും. മാതൃകാപരമായിട്ടുള്ള പ്രവർത്തികളില് അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡം ലോകത്തെല്ലാവരും എന്ത് ചെയ്യും? അതിനെ ആദരിക്കുകയും ചെയ്യും. ഉപദേശിക്കാൻ തുനിയുന്നതിന് മുമ്പ് ശ്രേഷ്ഠനായ വ്യക്തി എന്ന് വെച്ചാൽ ഗുരു ഒക്കെ ആവാം. അങ്ങനെയുള്ള ഒരു ഗുരു വേണ്ടുവിന്ന വിധത്തിലുള്ള പെരുമാറ്റം ശീലിച്ചിരിക്കണമെന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അങ്ങനെയുള്ള ഒരു ഉപദേഷ്ടാവിനെയാണ് ആചാര്യൻ എന്നോ അല്ലെങ്കിൽ ഉത്തമ ഗുരു എന്ന് പറയുന്നത്. അപ്പൊ ശരിയായ യോഗ്യതയുള്ള വ്യക്തിയാണ് എന്ത് ചെയ്യേണ്ടത്? ഉപദേശങ്ങൾ നൽകേണ്ടത്. അങ്ങനെയുള്ളവരെയാണ് ഗുരു അല്ലെങ്കിൽ ആചാര്യൻ എന്ന് പറയുന്നത്. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തമവാപ്തവ്യം വർത്ത ഏവച്ച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല, എനിക്കില്ലാത്തതായിട്ടോ എനിക്ക് ആവശ്യമായതായിട്ടോ യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അർജുനനോട് പറയാണ്, ശരിക്കും പറഞ്ഞാൽ ഈ 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് യാതൊന്നുമില്ല. പക്ഷെ എങ്കിലും ഞാൻ എന്ത് ചെയ്യാണ്? വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വൈദിക ഗ്രന്ഥങ്ങളിലെ വിധിനിഷേധങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. എന്നിരിക്കലും വേദശാസനങ്ങളെ അതിലംഘിക്കുന്ന ഒരു പ്രവൃത്തിയും ആര് ചെയ്യുന്നില്ല? ഇവിടെ ഭഗവാൻ ചെയ്യുന്നില്ല. അപ്പൊ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനാണ് ഭഗവാൻ വന്നത്. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്ത് കാണിക്കാണ്? അതിനെ നിഷേധിക്കാതെ എല്ലാ തരത്തിലുള്ള പ്രവൃത്തിയും അദ്ദേഹം ചെയ്ത് കാണിക്കാണ് ആ ഒരു ജന്മത്തിലുള്ള. വർത്തേയം ജാതു കർമ്മണ്യ തന്ത്രിതഃ മമാവത്മാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നെങ്കിലും അല്ലയോ പാർത്ഥ, സാധാരണ ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. അപ്പൊ ഞാനിപ്പോ ഈ വിധിക്കപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്തില്ലെങ്കിലും ജനങ്ങൾ എന്ത് ചെയ്യും? എന്റെ മാർഗം പിന്തുടരും. തന്റെ അവതാരം തന്നെ ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാകിയാൽ അദ്ദേഹം ആ നിബന്ധനകൾ അനുസരിച്ചു. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർവോത്കൃഷ്ടമായ ആധികാരിത്വത്തെ ഓർത്ത് സാധാരണ ജനങ്ങളെല്ലാം അദ്ദേഹത്തെ പിന്തുടരും. അല്ലെങ്കിൽ എന്ത് ചെയ്യും? എല്ലാവരും അദ്ദേഹം എന്താണോ ചെയ്യുന്നത് അതാണ് പിന്തുടരുക എന്ന് ഭഗവാൻ അറിയുന്നത് കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? വിധിക്കപ്പെട്ട കർമ്മങ്ങളെല്ലാം ചെയ്തു കാണിച്ചു. ഉത്സീദേയൂരിമേ ലോകാനാകുര്യാം കർമ്മ ചേതഹം സങ്കരസ്യ ച കർത്താസ്യം ഉപാഹന്യാമി മാ പ്രജ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ ഞാൻ കർത്തവ്യം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ളവരെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് അത് കാരണമാകും. മാത്രമല്ല ജീവജാലങ്ങളുടെ എല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. ശ്രീകൃഷ്ണ ഭഗവാൻ ബാല്യകാലത്ത് ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചു എന്ന് വെച്ച് നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. അതൊരു മനുഷ്യന് അസാധ്യമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയാണ് നമ്മൾ വേണ്ടത്, അല്ലാതെ ഭഗവാനെ നമ്മൾ അനുകരിക്കല്ല വേണ്ടത്. സക്ത കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാംസതാസക്ത ചികീർഷുർലോക സംഗ്രഹം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാവാൻ പാടില്ല. അപ്പൊ വിദ്യ ഇല്ലാത്തവരെന്ത് ചെയ്യും? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യും. പക്ഷെ വിദ്യ ഉള്ളവർ എന്ത് ചെയ്യണം? ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. പക്ഷെ അവരെന്ത് പാടില്ല? അവര് ഫലത്തിൽ ആസക്തരാകാനായിട്ട് പാടില്ല. കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ്. അജ്ഞൻ കർമ്മം ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്കും, ഭക്തൻ ചെയ്യുന്നത് ഭഗവാന്റെ പ്രീതിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയും അതില്ലാത്ത വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ചെയ്യുന്നു. അതില്ലാത്ത വ്യക്തി, ശാരീരിക ബോധത്തിലുള്ള വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം സ്വന്തം ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നു. അതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.